Hare Hare Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare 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 Krishna Krishna Hare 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 Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Krishna Krishna Hare Ram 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 Hare Hare Krishna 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 Hare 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 Ram Ram Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram Ram Hare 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 Krishna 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 Hare Hare Ram Ram Hare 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 Krishna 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 Hare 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 Ram Hare Krishna. Hare Hare Krishna. Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Nigama Kalpataror Galidam Phalam Shugamukhamrita Drava Samyutam Pibada Bhagavatam Rasamalayam Mukuraho Rasiga Puviravukaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tato Jayamudiraye Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopa Kumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. Hare Krishna Pranama. ഹരേ കൃഷ്ണ. പ്രണാമം. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 34-ാമത്തെ ശ്ലോകം അല്ലേ എടുക്കണ്ടേ? അതെ അതെ. ഇന്നലെ നമ്മൾ എന്താ കണ്ടെന്തായിരുന്നത്? ഇന്നലെ ഏതോട്ടെടുത്ത 31-ാമത്തെ ശ്ലോകമായിരുന്നല്ലോ ഇന്നലെ. രഹസ്യജ്ഞാനത്തിൽ സർവത്തിന്റെയും സൃഷ്ടാവും സംരക്ഷകനും സംഹാരകനും ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തിപ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാല് ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ കഴിയുന്നില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കും. അതായത് എല്ലാത്തിന്റെ സ്രഷ്ടാവും ഭഗവാൻ തന്നെയാണ്. അതുപോലെ തന്നെ സംരക്ഷകനും സംഹാരകനും എല്ലാം ഭഗവാനാണ്. 33 വരെയാ പറഞ്ഞേ രോഗശമനം. അതായത് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനും, പിന്നെ എന്താണ് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ മടങ്ങി ചെല്ലാനും പിന്നെ നേരിട്ട് ദർശിക്കാനും സാധിക്കുന്നതാണ് 31-ാമത്തിൽ പറഞ്ഞത്. 32-ാമത്തെ ശ്ലോകം ഉദാഹരണമാണ് നാരദ മഹർഷി അനശ്വര ജ്ഞാനം ശാശ്വത പരമാനന്ദം പ്രാപ്തമാക്കിയത് നാരദ മഹർഷിയാണ് ഉദാഹരണമായിട്ടുള്ളത്. പിന്നെ ഒരാളുടെ കർമ്മങ്ങളെയെല്ലാം ഭഗവാന് സമർപ്പിക്കുക എന്നത് താപത്രക പരിഹാരമായിട്ട് ജ്ഞാനികൾ പറയുന്നത് ഒരാളുടെ കർമ്മങ്ങളെയെല്ലാം ഭഗവാന് സമർപ്പിക്കുക. അതെ, എല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് പ്രാവർത്തിക ക്ലേശങ്ങളെ ശമിപ്പിക്കാൻ സാധിക്കുന്നു അല്ലെ? എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യുക. യോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതിന്റെ ചികിത്സയ്ക്കായി പ്രയോഗിക്കുന്ന ചെയ്യുന്നത് എല്ലാം നമ്മൾ ആർക്ക് വേണ്ടിട്ട് ചെയ്യണം? ഭഗവാന് വേണ്ടിട്ട് ചെയ്യണം. പരമദിവ്യോത്തമ പുരുഷനെ സമർപ്പിക്കുക. രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗചികിത്സയ്ക്ക് ചോദിക്കുന്നുണ്ട് ഭഗവാനോട്. ഒരു പദാർത്ഥത്തെ അതേ രോഗചികിത്സയിൽ ഭഗവാനോട്, മഹർഷിമാരുടെ അല്ലേ മാതാജി? പാലിലെ തൈര്.
ഭഗവത് സേവനത്തിൽ മുഴുകുന്നതോടുകൂടി ഒരു ഭഗവാന്റെ ശ്രേഷ്ഠ ഭക്തിയാൽ ശ്രേഷ്ഠ ശക്തിയാൽ ഭൗതിക ശരീരം ശക്തികൾ ആത്മീയ ശക്തിയായി രൂപാന്തരപ്പെടുന്നു. 33-ാമത്തെ ശ്ലോകത്തിൽ അതായത് 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗ ചികിത്സയ്ക്കായിട്ട് പ്രയോഗിക്കുന്ന പക്ഷം ആ രോഗം ഭേദമാവുകയില്ല എന്ന്. അതായത് ആ രോഗത്തിന് ഹേതുവാകുന്ന ഒരു കാര്യം തന്നെ നമ്മള് അതിന് ചികിത്സയ്ക്കായിട്ട് അതിനെ മാറ്റാൻ വേണ്ടിയിട്ടും പ്രയോഗിക്കുമ്പോ അത് ഭേദമാവുന്നു. അതിന് ഉദാഹരണം പറഞ്ഞത് ക്ഷീരത്തിനെ കുറിച്ച് അല്ലെ. പാല് കൊണ്ട് നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ തന്നെ വസ്തു പാലിനെ തൈരാക്കി മാറ്റിയിട്ട് അത് ഔഷധമാക്കിയിട്ട് അതിൽ ചില മരുന്നുകൾ ചേർത്തിട്ട് എന്താ പറയുക ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി ചെവിച്ചു കഴിഞ്ഞാല് നമ്മളെ അസ്വസ്ഥ്യം ഭേദമാക്കപ്പെടും. അതേപോലെ തന്നെയാണ് പറയുന്നത്. ഭഗവത് സേവനത്തിൽ നിയുക്തമാകുന്ന തക്ഷണം തന്നെ ആ ഭൗതികമായിട്ടുള്ള തത്വം മാറാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകി കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. ഇത്രേ ഉള്ളൂ. നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും. നമ്മളപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, ഭഗവാനാണ് പരമഭോക്താവ് എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇതാണ് ബേസിക് ആയിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗ സർവേ സംസൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തെ കൽപ്പിതാ പരേ. ഏവം നൃണാം ക്രിയാ യോഗ സർവേ സംസൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തെ കൽപ്പിതാ പരേ. ചൊല്ലിക്കോളൂ. एवं नृणां भगवते वासुदेवाय नृणां क्रिया योगा सर्वे क्रिया योगा विनाशाय कल्पन्ते कल्पिता परे. हरे नृणां क्रिया विनाशाय कल्पन्ते कल्पिता परे. ഏവം അപ്രകാരം നൃണ മനുഷ്യരുടെ ക്രിയായോഗ സർവ പ്രവർത്തനങ്ങളും സർവതും സംസൃതി ഭൗതിക അസ്തിത്വം ഹേതവഃ കാരണങ്ങൾ തേ അവ ഏവ നിശ്ചയമായും ആത്മ കർമ്മവൃക്ഷം വിനാശായ വധിക്കുന്നു കൽപ്പന്തെ കാര്യക്ഷമമായി തീരുക കൽപ്പിതേ സമർപ്പിച്ചു പരേ അതീന്ദ്രിയന്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക്. അപ്രകാരം സർവജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരുന്നു. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലായത് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മവും ആർക്കായിട്ട് സമർപ്പിച്ച് ചെയ്യണം? ഭഗവാനായിട്ട് സമർപ്പിച്ച് ചെയ്യണം. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയാണ് അങ്ങനെ എല്ലാ ജനങ്ങളുടെ പ്രവർത്തനങ്ങള് ഭഗവാന്റെ സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ തന്നെ എന്താ വരുന്നത്? കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായിട്ട് തീരാണ് ചെയ്യുന്നത്. അപ്പോ സർവ്വജനങ്ങളും ജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവാന്റെ സേവനത്തിന് സമർപ്പിക്കുകയാണ്. കർമ്മങ്ങൾ മുഴുവനും ഭഗവത് സേവനത്തിനായിട്ട് സമർപ്പിക്കുമ്പോൾ ആ ബന്ധനത്തിന് ഹേതുവായിട്ടുള്ള അതേ കർമ്മങ്ങള് എന്തായിട്ട് മാറും? കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായിട്ട്, ആ വൃക്ഷത്തിനെ നശിപ്പിക്കേണ്ടതായിട്ട് മാറാണ്. അപ്പൊ കർമ്മം തന്നെയാണ് എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കർമ്മത്തിന്റെ എന്ത് മാറാണ്? അവിടെ സ്വഭാവം മാറാണ് അല്ലെ. ഭഗവാനെ സമർപ്പിക്കുമ്പോ ആ ബന്ധനത്തിന് ഹേതുവായിട്ടുള്ള അതേ കർമ്മങ്ങൾ കൊണ്ട് തന്നെ ആ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായിട്ട് മാറാണ്. ജീവാത്മാക്കൾ നിരന്തരമായി വ്യാപൃതമാകുന്ന സുഖോപഭോഗ കർമ്മങ്ങളെ ഭഗവത്ഗീതയിൽ ആൽമരത്തോട് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവ ആഴത്തിൽ വേരൂന്നിയവ ആകുന്നു. ഇപ്പൊ ജീവാത്മാക്കള് നിരന്തരമായിട്ട് വ്യാപൃതമാകുന്ന ഈ സുഖോപഭോഗ കർമ്മങ്ങളെ ഭഗവത്ഗീതയിൽ എന്തിനോടാണ് താരതമ്യപ്പെടുത്തിണ്ടായിരുന്നത്? ആൽവൃക്ഷത്തിനോട്. ഏതധ്യായത്തിലാണെന്ന് ഓർമ്മയില്ലേ? ഏതധ്യായത്തിലായിരുന്നു? ഹരേ കൃഷ്ണ. 15 മാതാജി.
15-ാമത്തെ അധ്യായത്തിൽ അല്ലെ ആൽവൃക്ഷത്തോട് സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്തെന്നാൽ അവ ആഴത്തിൽ വേരൂന്നിയവയാകുന്നു. അപ്പൊ എന്താണ്? ആഴത്തില് വേരൂന്നിയതായിരുന്നു നമ്മുടെ എന്താണ് ഈ തരത്തിലുള്ള സുഖോപഭോഗ കർമ്മങ്ങള്. കർമ്മഫലം ആസ്വദിക്കാനുള്ള പ്രവണത ഉള്ളിടത്തോളം കാലം കർമ്മ സ്വഭാവത്തിനനുസൃതമായി ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതായി വരുന്നു. അപ്പൊ കർമ്മഫലം ആസ്വദിക്കാനുള്ള പ്രവണത ഉള്ളിടത്തോളം കാലം, നമ്മൾ ആ കർമ്മത്തിന്റെ ഫലം ആസ്വദിക്കാനുള്ള പ്രവണത നമുക്കുള്ളിടത്തോളം കാലം എന്താ സംഭവിക്കുന്നത്? കർമ്മ സ്വഭാവത്തിനനുസൃതമായിട്ട് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കും. ശബ്ദം പോയല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ായിട്ട് വരികയാണ്. അപ്പൊ നമ്മള് കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഹരേ കൃഷ്ണ പറഞ്ഞോ മാതാജി. ഇപ്പൊ ശരിയായി. കുഴപ്പമില്ല മാതാജി. ഇപ്പൊ ശരിയായി. അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരുന്നു. ഈ ആസ്വാദന പ്രവണതയെ ഭഗവത് ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാൻ ഒരു പക്ഷേ സാധ്യമായേക്കാം. ഈ ആസ്വാദന പ്രവണതയെ ഭഗവത് ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാൻ ഒരു പക്ഷേ സാധ്യമായേക്കാം. അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം ഒരാളുടെ പ്രവർത്തന കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതരായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. അപ്പോ നമ്മൾ പറഞ്ഞ എന്താണ്? ഈ കർമ്മത്തിന്റെ ഫലം ആസ്വദിക്കാൻ ഉള്ള പ്രവണത ഉള്ളിടത്തോളം കാലം എന്താണ്? ആ ചെയ്യുന്ന കർമ്മത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് ശരീരം പലതരത്തിലുള്ള ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറേണ്ടതായിട്ട് വരും. അതായത് ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ദേഹാന്തര പ്രാപ്തി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് വരുന്നത്. ഈ ആസ്വാദന പ്രവണതയെ ഭഗവാന്റെ ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാനായിട്ട് ഒരു പക്ഷെ സാധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇതിന് ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടി നമുക്ക് വ്യതിചലിപ്പിക്കാൻ സാധിച്ചാൽ, അപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുടെ പ്രവർത്തനത്തിൽ വ്യാപൃതരായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെ നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ ഫലം അനുസരിച്ചുള്ള ശരീരം നമുക്ക് സ്വീകരിക്കേണ്ടി വരും. അത് ഭഗവാന്റെ ദൗത്യ സേവനത്തിലേക്ക് ഉപയോഗിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ വരുന്നത്? അതിന്റെ ഫലമായിട്ട് പരിപൂർണത പ്രാപ്തമാക്കുന്ന മാർഗത്തിലേക്ക് നമ്മൾ പരിവർത്തനം ചെയ്യപ്പെടും. ഇവിടെ ആത്മ എന്ന പദം സർവ ഫലോദിഷ്ട കർമ്മ വിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നു. നിർണയം എന്തെന്നാൽ സർവ ഫലോദിഷ്ട കർമ്മങ്ങളുടെയും മറ്റ് കർമ്മങ്ങളുടെയും പരിണാമത്തെ ഭഗവത് സേവനമായി കൃത്യമായ രീതിയിൽ യോജിപ്പിക്കുന്ന പക്ഷം ഇതിനുമേൽ വർദ്ധിതമായ കർമ്മം ഉൽപ്പത്തിയാകുന്നത് അവസാനിക്കുകയും കർമ്മവൃക്ഷമാകുന്ന ആൽവൃക്ഷത്തിന്റെ സമ്പൂർണ്ണ ഭൂഖണ്ഡത്തെയും സമൂലം നശിപ്പിക്കുകയും മാത്രമല്ല കർമ്മം നിർവഹിക്കുന്നവനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇവിടെ ആത്മ എന്ന പദം സർവ ഫലോദിഷ്ട കർമ്മ വിഭാഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ നിർണയം എന്താ പറയുന്നത്? നമ്മള് ഇപ്പൊ ഇവിടെ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നതാണ്, നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു വരാണെങ്കിൽ, ഭഗവാന്റെ സേവനം എന്താ പറഞ്ഞ ഭഗവത് ദൗത്യ സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ വർദ്ധിതമായ കർമ്മം ഉൽപ്പത്തിയാകുന്നത് അവസാനിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പ്രവൃത്തി ചെയ്യുന്നതനുസരിച്ച് നമ്മളെ കർമ്മങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇത് ഭഗവത് സേവനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ ഇനി വരാൻ പോകുന്ന കർമ്മങ്ങളുടെ ഉൽപ്പത്തി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ കർമ്മവൃക്ഷമാകുന്ന ആൽവൃക്ഷത്തിന്റെ സമ്പൂർണ്ണ ഭൂഖണ്ഡത്തെ സമൂലം നശിപ്പിക്കും. ആ വൃക്ഷത്തിനെ നശിപ്പിക്കുകയും കർമ്മം നിർവഹിക്കുന്നവനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ആ കർമ്മം നിർവഹിക്കുന്നതിന് ഇടയ്ക്ക് പോകാൻ സാധിക്കും, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. സർവപ്രഥമമായി വേദാന്ത വിജ്ഞാനികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും നിഷ്കളങ്കരുമായുള്ള ഭക്ത സംസർഗം കാക്ഷിക്കണമെന്നാണ് സംക്ഷേപം. അതായത് ഇവിടെ നിന്ന് പറഞ്ഞ സർവപ്രഥമമായിട്ട്, അത് ആദ്യമായിട്ട് എന്താ പറഞ്ഞ ഏറ്റവും പ്രഥമമായിട്ട് വേദാന്ത വിജ്ഞാനികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും
വേദാന്ത വിജ്ഞാനികളും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും നിഷ്കളങ്കരുമായുള്ള ഭക്ത സംസർഗം കാക്ഷിക്കണമെന്ന് ആണ് സംക്ഷേപം. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് വേദാന്ത വിജ്ഞാനികളുമായിട്ടും ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട്, എങ്ങനെയുള്ളവര് സാക്ഷാത്കാരം നേടിയ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം, ഭക്ത സംസർഗം കാക്ഷിക്കണം എന്നതാണ് സംക്ഷേപം. ആ സംസർഗത്താൽ പുതുഭക്തൻ ശാരീരികമായും മാനസികമായും പരമദിവ്യോത്തമ പുരുഷനെ അനിയന്ത്രിതമായ പ്രേമയുത സേവനം സമർപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സംസർഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പുതിയ ഭക്തർ അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തർ എന്ത് ചെയ്യാണ്? ശാരീരികമായും മാനസികമായും പരമദിവ്യോത്തമ പുരുഷനെ അനിയന്ത്രിതമായ പ്രേമയുത സേവനം സമർപ്പിക്കും. അപ്പോ അങ്ങനെ ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംസർഗം കൊണ്ട് പുതിയ ഭക്തന്മാർ ശാരീരികമായിട്ടും മാനസികമായിട്ടും പരമദിവ്യോത്തമ പുരുഷന് അനിയന്ത്രിതമായ ഭക്തി സേവനം, പ്രേമയുത സേവനം സമർപ്പിക്കുന്നു. ഈ സേവന മനോഭാവം അനുഗ്രഹാശിസുകൾ ചൊരിയുന്നതിനായി മഹാത്മാക്കളെ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സേവന മനോഭാവം ഉണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ് ചെയ്യുന്നത്? അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ മഹാത്മാക്കൾ, അതീന്ദ്രിയ ജ്ഞാനികള് എന്ത് ചെയ്യും? അവരെ ഈ കനിഷ്ഠ ഭക്തർക്ക് അനുഗ്രഹാശിസുകള് ചൊരിയും. അപ്രകാരമുള്ള കൃപയാൽ പുതുഭക്തന്റെ മനസ്സ് ശുദ്ധഭക്തന്റെ സർവ്വ അതീന്ദ്രിയ ഗുണങ്ങളാലും പൂരിതമാകുന്നു. അപ്പോ ഇത്തരത്തില് മഹാത്മാക്കളിൽ നിന്നുള്ള അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? ആ കനിഷ്ഠ ഭക്തന്റെ, പുതിയ ഭക്തന്റെ മനസ്സിൽ എന്താ സംഭവിക്കുന്നത്? അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളാല് പൂരിതമാകുകയാണ് ചെയ്യുന്നത്. ക്രമേണ ഇത് അവനെ ഇത് അവനെ സൂക്ഷ്മവും സ്ഥൂലമായ ശരീരത്തിന്റെ വ്യവസ്ഥാപിത അവസ്ഥയെയും അവയ്ക്ക് അതീതമായ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യോത്തമ പുരുഷനായ പരമാത്മാവുമായുള്ള അവന്റെ ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കുന്നു. അപ്പോ ഇത്തരത്തിലുള്ള മഹാത്മാക്കളിൽ നിന്ന് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ആ ഭക്തന്റെ, കനിഷ്ഠ ഭക്തന്റെ മനസ്സ് ഒരു ശുദ്ധഭക്തന്റെ അതീന്ദ്രിയ കൃപയാൽ പുതുഭക്തന്റെ മനസ്സ് അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകും. അപ്പൊ ഇങ്ങനൊരു മഹാത്മാവിന്റെ അനുഗ്രഹം കിട്ടുമ്പോ ആ കനിഷ്ഠ ഭക്തന്റെ, ആ പുതുഭക്തന്റെ മനസ്സ് അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകും. അത് എന്താണ് സംഭവിക്കുന്നത്? ക്രമേണ സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരത്തിന്റെ വ്യവസ്ഥാപിതയും അവയ്ക്ക് അതീതമായ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യോത്തമ പുരുഷനായ പരമാത്മാവുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കുന്നു. അപ്പോ ആ മഹാത്മാവിന്റെ അനുഗ്രഹം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ലീലകൾ ശ്രവിക്കാനുള്ള ഒരു അഭിനിവേശം ആ വ്യക്തിയിൽ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജ്ഞാനവും ഭഗവാനെ കുറിച്ചുള്ള ആ ശാശ്വത ബന്ധവും മനസ്സിലാക്കാൻ സാധിക്കും. താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ സൂക്ഷ്മ ശരീരത്തിന്റെയും സ്ഥൂല ശരീരത്തിന്റെയും വ്യവസ്ഥാപിത അവസ്ഥയെ കുറിച്ച് അറിയാനും പരമാത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യോത്തമ പുരുഷനായുള്ള പരമാത്മാവുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ചും പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ശ്രവണത്തിനുള്ള ദൃഢമായ ഒരു അഭിനിവേശം ഉണ്ടാക്കിയെടുക്കാനും ഇതുകൊണ്ട് സാധിക്കും. ഈ ബന്ധം ശാശ്വത ബന്ധവുമായി സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായി നിശ്ചയം വരുത്തിയ ശേഷം, അപ്പൊ ഈ ഒരു ബന്ധം ശാശ്വത ബന്ധവുമായിട്ട് സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായിട്ട് നിശ്ചയം വരുത്തിയ ശേഷം നിർവ്യക്തിക ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമദിവ്യോത്തമ ഈ ബന്ധം ശാശ്വത ബന്ധമായി സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായി നിശ്ചയം വരുത്തിയ ശേഷം നിർവ്യക്തിക ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ ജ്ഞാനത്തിലേക്ക് ക്രമാനുഗതമായി വികാസം പ്രാപിക്കുകയും ശുദ്ധ ഭക്തിയുടെ സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇത്തരത്തില് നമ്മൾ പറഞ്ഞു, ഒരു മഹാത്മാവിന്റെ അനുഗ്രഹം കിട്ടുമ്പോ ഫൈനലി നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാകുന്നു. പരമാത്മാവിന്റെ ശാശ്വത ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് ശ്രവിക്കുന്നതിനുള്ള അഭിനിവേശം വികാസം പ്രാപിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോ അങ്ങനെ വികാസം പ്രാപിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഈ നിർവ്യക്തിഗത ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമപുരുഷനെ
പരിപൂർണ ജ്ഞാനത്തിലേക്ക് ക്രമാനുഗതമായി വികസനം പ്രാപിക്കുകയും ശുദ്ധ ഭക്തിയുടെ സേവനം ആരംഭിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തില് വികാസം പ്രാപിച്ചു കഴിഞ്ഞ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ഉള്ള ശ്രവണത്തിന് ആഗ്രഹം വർദ്ധിച്ചു വരുമ്പോ സ്വാഭാവികമായിട്ടും എന്താണ്, നിർവ്യക്തിഗത ബ്രഹ്മത്തിന് പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും ഒരാൾ പരിപൂർണനായി തീരുകയും ഉന്നത ശതമാനത്തിൽ സർവ ഭഗവത് സദ്ഗുണങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായ സംവർദ്ധനം അപ്രകാരമാകുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും അങ്ങനെ സംഭവിക്കുമ്പോ, അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ അങ്ങനെ ഭക്തിയുടെ സേവനം ആരംഭിക്കുമ്പോ ഈ വർത്തമാന കാലത്തിലെ ഇപ്പോഴത്തെ നമ്മളിലുള്ള ആ ശരീരം, നമ്മൾ ഈ വർത്തമാനത്തിലെ പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും, അതായത് നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിൽ പോലും ഒരാൾക്ക് എന്തായിട്ട് തീരാൻ സാധിക്കും, പരിപൂർണനായി തീരുകയും ഉന്നത ശതമാനത്തിൽ സർവ ഭഗവത് ഗുണങ്ങളും സർവ ഭഗവത് സദ്ഗുണങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അതായത് അപ്പൊ നമുക്ക് ഈ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ തന്നെ അപ്പൊ നമ്മള് നിലവിലുള്ള ആ സ്ഥൂല ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ, നമ്മുടെ ഈ ഭൗതിക ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ പരിപൂർണനായിട്ട് തീരാനും പിന്നെ ഉന്നത ശതമാനത്തില് ഭഗവത് സദ്ഗുണങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഭഗവാന്റെ ഗുണങ്ങള്, അതായത് നമുക്കും ആ സദ്ഗുണങ്ങളെല്ലാം പ്രദർശിപ്പിക്കാനും സാധിക്കും. ശുദ്ധ ഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായ സംവർദ്ധനം അപ്രകാരമാക്കുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായിട്ടുള്ള ഒരു സംവർദ്ധനം അപ്രകാരമാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്ത സേവനത്തിന്റെ ഒരു സവിശേഷതയാണ് ഈ പറയുന്നത് അല്ലെ. കാരണം പെട്ടെന്ന് തന്നെയാണ് എന്ത് സംഭവിക്കുന്നത്, ആ വ്യക്തിക്ക് മാറ്റം വരുന്നത്. കാരണം അത്രയും പ്രധാനമാണ് ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത്. ശ്ലോകം 35. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തധീനം ഹി ഭക്തിയോഗ സമന്വിതം. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തധീനം ഹി ഭക്തിയോഗ സമന്വിതം. യദേ കർമ്മ ഭഗവത് പോഷണം ജ്ഞാനം ക്രിയതേ കർമ്മ ഭഗവത് ജ്ഞാനം യത്തധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഏതെങ്കിലും അത്ര ഈ ജീവിതത്തിൽ അഥവാ ലോകത്തിൽ ക്രിയത്തെ നിർവഹിക്കുന്ന കർമ്മ ഭഗവൽ പരമദിവ്യോത്തമ പുരുഷനെ പരിതോഷണം സംതൃപ്തിക്കായി ജ്ഞാനം വിജ്ഞാനം തൽ അപ്രകാരം വിശേഷിപ്പിക്കപ്പെടുന്ന അധീനം ആശ്രിതൻ ഹി നിശ്ചയമായും ഭക്തി സംബന്ധമായ സമന്വിതം ഭക്തിയോഗവുമായി സമന്വയിപ്പിച്ചു. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത് ദൗത്യ സംതൃപ്തിക്കായി ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏതൊരു കർമ്മവും ഭക്തിയോഗം അഥവാ അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനം എന്നും സഹവർത്തി ഹേതു ജ്ഞാനം എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏത് കർമ്മവും എന്താണ്, ഭക്തിയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനം എന്ന്. പിന്നെ സഹവർത്തി ഹേതു, അതിന് കാരണമാകുന്നത് എന്താണ്, ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും, ഭഗവാന് വേണ്ടിയിട്ട് നിർവഹിക്കുന്ന ഏതൊരു കർമ്മവും ഭക്തിയോഗത്തില് അല്ലെങ്കിൽ അതീന്ദ്രിയ ഭഗവത് പ്രേമയുത സേവനം എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണമാകുന്നത് എന്താണ്, ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഭാവാർത്ഥം. ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മം നിർവഹിക്കുന്നത് മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാകുന്നതിന് സർവദാ യോഗ്യനായി തീരുന്നുവെന്നാണ് സാമാന്യവും പ്രമുഖവുമായ ധാരണ.
ചിലർ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കരുതുന്നു. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മം നിർവഹിക്കുന്നത് മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാകുന്നതിന് സർവഥാ യോഗ്യനായി തീരുന്നു എന്നാണ് സാമാന്യവും പ്രമുഖവുമായ ധാരണ. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മങ്ങള്, ആ ഫലോദിഷ്ട കർമ്മങ്ങൾ നിർവഹിക്കുന്നത് മുഖേന നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയമായ ജ്ഞാനം പ്രാപ്തമാക്കാൻ സാധിക്കും എന്നാണ് പൊതുവെ ഉള്ളൊരു ധാരണ. ചിലർ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കരുതുന്നു. ചിലരാണെങ്കിലോ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായിട്ടാണ് കരുതുന്നത്. എന്നാൽ പരമാർത്ഥത്തിൽ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് ഭക്തിയോഗം. പക്ഷെ ശരിക്കും എന്താണ്? കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് എന്ത്? ഭക്തിയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ നിന്ന് സ്വതന്ത്രമാണ് ഭക്തിയോഗം. പിന്നെ കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ നിന്ന് സ്വതന്ത്രമാണ് എന്ത്? ഭക്തിയോഗം. കാരണം അഥവാ ജ്ഞാനയോഗവും കർമ്മയോഗവും യോഗാശ്രിതങ്ങളാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗത്തിനെ ആശ്രയിക്കുന്നതാണ്. ഈ ക്രിയായോഗം അഥവാ കർമ്മയോഗത്തെയാണ് ശ്രീ നാരദൻ വ്യാസദേവന് സവിശേഷമായി നിർദ്ദേശിച്ചത്. അപ്പോ വ്യാസമഹർഷിക്ക് നാരദ മഹർഷി എന്താ നിർദ്ദേശം കൊടുത്തത്? നാരദ മഹർഷി നിർദ്ദേശിച്ചത് ഈ കർമ്മയോഗത്തെയാണ് നിർദ്ദേശിച്ചത്. എന്തെന്നാൽ ഇതിന്റെ മൂലതത്വം ഭഗവാനെ സംതൃപ്തനാക്കുകയാണ്. അപ്പൊ ഇതിന്റെ മൂലതത്വം എന്താണ്? ഭഗവാന്റെ സംതൃപ്തി. അതാണ് ഇതിന്റെ മൂലതത്വം. ജീവിതത്തിന്റെ വിവിധ ക്ലേശങ്ങളെ ഭഗവത് സന്താനങ്ങളായ ജനങ്ങൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ജീവിതത്തിന്റെ വിവിധ ക്ലേശങ്ങൾ, നമുക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് എവിടെയാണ്? ഭൗതിക ലോകത്ത് നമ്മൾ ഭൂലോകത്താണ് ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ സന്താനങ്ങളായിട്ടുള്ള ജനങ്ങള് ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. സർവരും ഭഗവാനിൽ എത്തിച്ചേരണമെന്നും ഭഗവാനോടൊത്ത് വസിക്കണമെന്നും ഭഗവാൻ അഭിലഷിക്കുന്നു. ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മളെല്ലാവരും എവിടെ നിന്ന് വന്നവരാണ്? ഭഗവാന്റെ ധാമിൽ നിന്ന്, ഭഗവാന്റെ ലോകത്തു നിന്നും വന്നവരാണ്. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെന്നും ഭഗവാന്റെ ഒപ്പം വസിക്കണമെന്നുമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചൊല്ലുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിഷത്തിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നാണ്. അപ്പോ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ല എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വിഷത്തിൽ നിന്നും എന്ത് വേണം? പരിശുദ്ധനായി തീരുക എന്നാണ്. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് നമുക്കറിയാം ദുഃഖാലയമാണ്. ആ ദുഃഖാലയത്തിൽ നിന്നുള്ള മോചനമാണ് എന്തിൽ അർത്ഥാക്കുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ച് എത്തിച്ചെല്ല എന്ന് പറയുന്നത് കൊണ്ട്, മടങ്ങി ചെല്ലുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആകയാൽ ഭഗവത് സംതൃപ്തിക്കായി കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കർമ്മകർത്താവ് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് കർമ്മം നിർവഹിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കർമ്മം നിർവഹിക്കുമ്പോൾ കർമ്മകർത്താവ്, കർമ്മം ചെയ്യുന്ന വ്യക്തി ഭൗതികമായ അഭിനിവേശങ്ങളിൽ ക്രമേണ പരിശുദ്ധനായി തീരുന്നു. അപ്പൊ കർമ്മം ചെയ്തു വരുമ്പോ സ്വാഭാവികമായിട്ടും ആ കർമ്മത്തിന്റെ ഫലങ്ങളിലുള്ള എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് ക്രമേണ കുറവ് വരും. ഈ ശുദ്ധീകരണം ആത്മീയ ജ്ഞാനപ്രാപ്തിയാണ് അർത്ഥമാക്കുന്നത്. ഈ ശുദ്ധീകരണം അർത്ഥമാക്കുന്നത് ആത്മീയ ജ്ഞാനപ്രാപ്തിയാണിത് അർത്ഥമാക്കുന്നത്. ആകയാൽ ഭഗവത് താല്പര്യാർത്ഥം നിർവഹിച്ച കർമ്മത്തിന്റെ ആശ്രിതനാണ് ജ്ഞാനം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ച് നിർവഹിച്ച കർമ്മത്തിന്റെ ആശ്രിതനാണ് ആര്? ജ്ഞാനം എന്ന് പറയാം. മറ്റ് വിജ്ഞാനങ്ങൾ ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകിയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുകയില്ല. മറ്റുള്ള വിജ്ഞാനങ്ങള് ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകിയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുകയില്ല. ഇവിടെ എന്താ പറയുന്നത്? മറ്റുള്ള വിജ്ഞാനങ്ങള് ഭക്തിയോഗം അല്ലെങ്കിൽ ഭഗവത് സംതൃപ്തി അതൊക്കെ എന്താണ്? ശൂന്യമായത് കൊണ്ട് തന്നെ അതുകൊണ്ടൊന്നും എന്തിലേക്ക് പോകാൻ സാധിക്കില്ല? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അതായത് പരിശുദ്ധരാകാനോ സാക്ഷാത്കാരം നേടാനോ നമുക്ക് സാധിക്കില്ല. വിവക്ഷ എന്തെന്നാൽ നൈഷ്കർമ്മ്യം അപിച്ഛത ഭാവവർജിതം എന്ന ശ്ലോകവുമായി ബന്ധപ്പെടുത്തി മുമ്പ് പ്രസ്താവിച്ച പോലെ അവ മോക്ഷം പോലും പ്രദാനം ചെയ്യുന്നില്ല.
ഇപ്പൊ നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം എന്ന ശ്ലോകവുമായിട്ട് ബന്ധപ്പെടുത്തി മുമ്പ് പ്രസ്താവിച്ച പോലെ എന്തുപോലും പ്രദാനം ചെയ്യുന്നില്ല, മോക്ഷം പോലും പ്രദാനം ചെയ്യുന്നില്ല. കളങ്കരഹിതമായ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിലും ജപിക്കുന്നതിലും നിരതനായ ഭക്തൻ ഭഗവത്ഗീതയിൽ അവർ അവിതർക്കിതമായി സ്ഥിരീകരിച്ചതുപോലെ ഭഗവത് കൃപയാൽ ആത്മീയമായി പ്രബുദ്ധനായി തീരുന്നു. അപ്പൊ കളങ്കരഹിതമായ ഭക്തിയുടെ സേവനത്തില് നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഒരിക്കലും കളങ്കങ്ങൾ ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയമായ മഹാത്മ്യങ്ങൾ ശ്രമിക്കുന്നതിലും ജപിക്കുന്നതിലും നിരതനായിട്ടുള്ള ഭക്തൻ ഭഗവാന്റെ നാമം ജപിക്കുന്നതിലും അതുപോലെ തന്നെ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിലും നാമം ജപിക്കുന്നതിലും നിരതനായിട്ടുള്ള ഒരു ഭക്തൻ ഭഗവത്ഗീതയിൽ അവിതർക്കിതമായി സ്ഥിരീകരിച്ചതുപോലെ ഭഗവത് കൃപയാൽ ആത്മീയമായി പ്രബുദ്ധനായി തീരുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ തർക്കമില്ലാതെ സ്ഥിരീകരിച്ചതാണ് അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുന്നതും അതീന്ദ്രിയമായ മഹിമകള് കേൾക്കുന്നതും ഇത് രണ്ടും എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞത്, ആ ആത്മീയമായിട്ട് പ്രബുദ്ധനായി തീരാൻ ഒരു വ്യക്തിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ശ്രവിക്കണം, ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഇത്രയാണ് നമുക്കിതില് മെയിൻ ആയിട്ട് പറഞ്ഞു തന്നത്. കുർവണ യത്ര കർമാണി ഭഗവച്ഛിക്ഷയാ സകൃ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. കുർവാണ യത്ര കർമാണി ഭഗവച്ഛിക്ഷയാ സകൃ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. ചൊല്ലിക്കോളൂ. കുർവാണ നിർവഹിക്കുന്ന വേളയിൽ എത്ര അതിന്മേൽ മാണി കർത്തവ്യങ്ങൾ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ശിക്ഷയാ ഇച്ഛയാൽ അസകൃൽ നിരന്തരമായി ഗൃണന്തി വിജയിക്കുന്നു ഗുണങ്ങൾ നാമാനി നാമങ്ങൾ കൃഷ്ണസ്യ കൃഷ്ണന്റെ അനുസ്മരന്തി സദാ സ്മരിക്കുന്നു ച വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരാൾ സദാ ഭഗവാനെയും ഭഗവത് നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും സ്മരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ ആജ്ഞാനുസരണം കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാൻ പറയുന്നതനുസരിച്ച് കർത്തവ്യം നിർവഹിക്കുന്ന വേളയിൽ ഒരു വ്യക്തി എന്ത് ചെയ്യാണ്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമങ്ങളെ കുറിച്ചും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും തന്നെത്താനെ സ്മരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി കർത്തവ്യങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ ഭഗവാനെയും ഭഗവത് ധാമങ്ങളെയും ഭഗവാന്റെ ഗുണങ്ങളെയും സദാ സ്മരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി നാളെ എടുക്കല്ലേ, ഭാവാർത്ഥം തൊട്ട് വലുതാ നോക്കിയില്ലേ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളിപ്പോ രണ്ടെണ്ണല്ലേ എടുത്തത്? 34 35 36 ഏതെടുത്തുന്ന്? 35 36 അല്ലേ? ഓക്കെ. 34 35 36 ഇത്രയായത്. അതെ. ഇതില് എന്താ പറഞ്ഞത്? കർമ്മങ്ങള് നമ്മൾ എന്താണ്? നമ്മള്
ഭഗവാനെ സ്മരിക്കാതെ നമ്മൾ കർമ്മം ചെയ്യും, ഭഗവാനെ സ്മരിച്ചുകൊണ്ടും കർമ്മം ചെയ്യുന്നത് എവിടെയും എന്താണ് കർമ്മമാണ്. പക്ഷെ രണ്ടിനും രണ്ട് തരത്തിലാണ് കിട്ടുന്നത് അല്ലെ. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ കർമ്മവൃക്ഷത്തിനെ കട്ട് ചെയ്ത് കളയണം അല്ലെ. ആ കർമ്മബന്ധനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന്. ചെയ്യുന്നത് അപ്പോഴും എന്ത് തന്നെയാണ്? കർമ്മം തന്നെയാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത് അവിടെ? ഭഗവാനെ സ്മരിക്കാണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ കർമ്മഫലത്തില് വന്നിട്ട് പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷെ അത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് വരുന്നില്ല? അവിടെ ആ കർമ്മത്തിന്റെ ബന്ധനത്തിന് കാരണമാകുന്നില്ല എന്നുള്ളതാണ്. കർമ്മത്തിന്റെ ഹന്താവായി തീരുന്നെന്ന്. തീരുന്നാണ് അതേ കർമ്മം തന്നെ ഹന്താവായിട്ട് തീരുന്നത്. 35-ാമത്തേല് പറഞ്ഞ എന്താണ്? ഭഗവാനെ സംതൃപ്തിയാക്കിയിട്ട് ഈ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, ഒരു കർമ്മവും ഭക്തിയോഗം ഭക്തിയോടെ അഥവാ അതീന്ദ്രിയ ഏതൊരു കർമ്മവും ഭക്തിയോഗം അഥവാ അതീന്ദ്രിയ പ്രേമ ഭഗവത് പ്രേമ യുദ്ധ സേവനം എന്നും സഹവർത്തി ഹേതു സംതൃപ്തിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മം എന്താണ്? ഭക്തിയുത സേവനമാണ് അല്ലെങ്കിൽ ഭക്തിയോഗമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ അതിന് കാരണമാകുന്ന എന്താണ്? അജ്ഞാനം. കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാകുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, ഭഗവാനാണെന്ന് മനസ്സിലാകുന്നതും വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ തുടങ്ങും അല്ലെ. അപ്പൊ അതെപ്പോഴാണ് സംഭവിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള ഒരു പൂർണ്ണമായ ജ്ഞാനം നേടുമ്പോ അപ്പോഴാണ് നമ്മളത് ചെയ്യാൻ തുടങ്ങുമ്പോൾ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്ത് പിന്നെ അത് മാത്രമല്ല സവർത്തി ഹേതു എന്ന് വിശേഷിപ്പിക്കപ്പെടും. അതായത് അങ്ങനെ വരുമ്പോ ഭഗവാനാണ് എല്ലാത്തിനും കാരണം, എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണെന്ന് മനസ്സിലാവുമ്പോ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിൽ നമ്മളെ ജീവിതത്തിൽ നിർവഹിക്കുന്ന എല്ലാ കർമ്മവും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. അതാണ് എന്ത് പറയുന്നത്? ഭക്തിയോഗം അതല്ലെങ്കിൽ ഭക്തിയുടെ സേവനമായിട്ട് കണക്കാക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിന്റെയും അനുഭവിക്കേണ്ടി വരുന്നില്ല, ഫലങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. മാത്രമല്ല നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് സാധിക്കും. ഭഗവാന്റെ പിന്നെ വസിക്കാനും ഭഗവാൻ നമ്മൾ അഭിലഷിക്കുക. ഭഗവാൻ ആഗ്രഹിക്കുന്നതും അത് എന്ത് തന്നെയാണ്? അത് തന്നെയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും നമ്മളെ ക്ലേശങ്ങൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലെ. ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഭഗവാന്റെ കൂടെ വസിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതാണ് നല്ലത്.